Oke, halo. Hai, sugan ellavarkum. Indo, endine mode mode ekne. Meeting ki. Eh? Meeting ki vendi kitta ellavarkum happy independence. Happy independence. Okay, ondoru orka parange. Happy independence. Ende molodoppam koodale time spend. Ah, molodoppam koodale samayam spend cheyana sandosham. Family. Family kalikkan. Kalikkan. Arabam, kuda Arabam. Friends itu mau size. Friends Hello friends, ellavarkum namaskaram. Nama ini India udah 75 Swadantra Dinam Agoshikiyanu. Jadi Swadantra Dinam Agoshikiyum bo inna nilkunnathu. Nama Tatchanadi Meri Mata EMUP School lana. Ini berita kurang kutegarana inna nama de kure ulada. British Bharat ini nna nama ellavarkum Swadantra gitu. Ini udah nama ellavarkum udah santosam karanu bo. Apo inna ini udah chodikiyam bo kondo chodhi midana. Ibrada santosa tidak karena mendana, gendana santosa. Pada dari turun santosa dan dua jiwa berkem ceria berkakek. Maksudnya ikut tiga lah, ini walau nunggu rendah India udah babi talam murah ya. Halo, apa ibrada gendana santosa mendu pariana dan pala karena ngel karena pala kari ngel karena. Apa ibrada orang tuh jodoh cari gendana ibrada sama dia udah tolong santosa. Oke, halo. Hai, suka ada lawar kau? Yes, yang parkir mana saya nengah ke? Ya, yang dana santosa yang nana ngerti juga, nih. Lepalar ke paling ini dulu santosa nggak lola deh. Ini nih ngerti dulu, ntar ke paling ini santosa, paling ini paraya roda. Eh, apa? Nyana udah ntar itu juga lagi mentah santosa. Apa tinggal paling ini? Oke, oke. Mau ntar paling mana? Edukasi macam apa yang santosa? Kalikan. Kalikan itu dana. Ini kan masih pun. Sekolah dia nggak kuda roda. Ah, kuda roda apa? Airi kena nih untuk santosa. Kuda itu kan kalian. Eran kelasnya kutikal deh happiness sendana, nama lo cobi cinta. Ida anjang kelasnya kutikal, anjang kelasnya pendidikan kutikal deh sama cerita orang. Yang dana ini berarti santosa nama cobi coba. Alah, alah, mall yang dana santosa. Ini santosa sekolah kita. Ah, mall sah, ini berarti santosa nama school level dana. Mall deh. Mothers ini pun celebrity. Ah, mothers ini apa? Parents ini apa celebrity kita sama yang dana orang. Alah. Sports.
സ്പോർട്സിൽ കളിക്കുന്നതൊക്കെ അല്ലേ? ആ അമ്മയുടെ അച്ഛന്റെ കൂടെ ഇരിക്കാനായിട്ട് അല്ലേ? സ്കൂളിലേക്ക് വരുന്നു. ആ ഉണ്ണിയുടെ ഒപ്പം കളിക്കാൻ. ആ ഓക്കെ. സ്കൂളിലേക്ക് വരുന്നു. നമ്മള് എട്ടാം ക്ലാസ് അല്ലെങ്കിൽ ഏഴാം ക്ലാസ് ചോദിച്ചപ്പോ കുട്ടികൾ കൂടുതൽ പേര് പറഞ്ഞ കാര്യം ഫുട്ബോളിൽ കളിക്കുന്നതാണ്, കൂട്ടുകാരൊപ്പം ഇരിക്കുന്നതാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ അഞ്ചിലെത്തിയപ്പോഴത്തേനും ഇവിടുത്തെ കൂട്ടുകാരൊക്കെ പറഞ്ഞൊരു കാരണമാണ്, എന്താണ് ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത്? അവരെ പാരന്റ്സിന്റെ കൂടെ ഇരിക്കുന്നതാണ്. അപ്പൊ ഓക്കെ, താങ്ക് യു. എല്ലാവർക്കും ആ ക്യാമറ നോക്കിയാൽ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറഞ്ഞേ. ഓക്കെ, താങ്ക് യു. നമ്മൾ ഏഴാം ക്ലാസ് കഴിഞ്ഞു, അഞ്ചാം ക്ലാസ് കഴിഞ്ഞു, ഇനി നമ്മൾ ആറാം ക്ലാസ്സിലെ കുറച്ച് കൂട്ടുകാരെ കാണാൻ വന്നിരിക്കുകയാണ്. ഇവരുടെ അടുത്ത് നമുക്ക് ചോദിച്ചാലോ എന്താണ് സന്തോഷം എന്ന്. ഹായ്. ഓക്കെ, നിങ്ങളുടെ സന്തോഷം എന്താന്ന് പറയാമോ? മോളുടെ സന്തോഷം എന്താ? ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കുട്ടികളോടൊപ്പം കളിക്കാൻ, അതിന്റെ ഒപ്പം പഠിക്കാനൊക്കെ. കുട്ടികളോടൊപ്പം കളിക്കാനും പഠിക്കാനും. കൂട്ടുകാരോടൊപ്പം കളിക്കാൻ, കുട്ടികളുടെ ഒപ്പം പഠിക്കാൻ, പഠിക്കാൻ പഠിക്കാനാണ് ഇഷ്ടം. കൂട്ടുകാരോടൊപ്പം പഠിക്കാനും കളിക്കാനും ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ ഇരുന്ന് പഠിക്കാനും ഹാപ്പിയായിട്ട് ഇരിക്കാനും അല്ലേ? കളിക്കാനും പഠിക്കാനൊക്കെ ഇഷ്ടം. കളിക്കാനും പഠിക്കാനും കളിക്കാനും പഠിക്കാനും കളിക്കാനും പഠിക്കാനും ഫ്രണ്ട്സിനൊപ്പം കളിക്കാൻ. കളിക്കാനൊക്കെ രാജ്യങ്ങൾ കറങ്ങാണ് നിന്റെ ഇഷ്ടം. എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ദുബായ് പോയിട്ടുണ്ട്. വെരി ഗുഡ്. കളിക്കാനും പഠിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പഠിക്കാൻ അല്ല, മറ്റ് ക്ലാസ്സുകളിൽ കുറച്ച് പേര് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ആറാം ക്ലാസ്സുകാരൊക്കെ തന്നിച്ചോടും കളിക്കാനും അതോടൊപ്പം പഠിക്കാനും ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതാണ് നിങ്ങൾ സന്തോഷം. കുറച്ച് രാജ്യങ്ങൾ കറങ്ങുന്ന ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹലോ. അപ്പൊ ഇവരുടെ നമ്മൾ സന്തോഷം എന്താന്ന് നമുക്ക് ചോദിച്ചാലോ? ഇവര് പറയും അല്ലേ? മോന്റെ സന്തോഷം എന്താണ്? ബർത്ത്ഡേ ആഘോഷിക്കുന്ന സന്തോഷം. ടൂർ പോകുന്നത്, കളിക്കുന്നത്, ടൂർ പോകുന്നത്, കളിക്കുന്നത്, ടൂർ പോകുന്നത്, എല്ലാവരും ടൂറാണ്. വേറെ പരിപാടിയേ ഇല്ല അല്ലേ? കളിക്കാൻ, ടൂറ്, ബർത്ത്ഡേ ആഘോഷിക്കാൻ. എനിക്ക് ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ കുറച്ച് കളിക്കാനൊക്കെ. കളിക്കാനൊക്കെ ഇഷ്ടമാണ്. കളിക്കാൻ, കളിക്കാൻ പാർക്കിൽ പോയി, പാർക്കിൽ പോയിട്ട് കളിക്കാൻ, പാർക്കിൽ പോയി കളിക്കാൻ. ബർത്ത്ഡേ ആഘോഷിക്കാൻ, ബർത്ത്ഡേ ആഘോഷിക്കാൻ. ടൂർ, ടൂർ, ബർത്ത്ഡേ ആഘോഷിക്കാൻ. ബർത്ത്ഡേ ആഘോഷിക്കാൻ ടൂർ, ടൂർ, ടൂർ. എന്താണ് ടൂർ? ടൂർ കളിക്കാൻ, കളിക്കാൻ ടൂർ. ഇത് മൊത്തം ടൂറിന്റെ ആൾക്കാരാണോ? ആദ്യമായിട്ടാണ് നിങ്ങൾ ടൂർ പോകാൻ ഇത്ര ഇഷ്ടപ്പെടുന്ന പിള്ളേർ. അപ്പൊ എല്ലാ രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. അമേരിക്ക, ഓസ്ട്രേലിയ, ഹിമാലയം കേട്ടോ. അപ്പൊ എല്ലാവരും ആശംസകളാണ്. എല്ലാവരും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറഞ്ഞേ. ഹലോ. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുന്ന ചെറിയ ചോദ്യമാണ്, ഉത്തരം പറയില്ലേ? എന്താണ് സന്തോഷം എന്നാണ് ചോദ്യം. നിങ്ങളുടെ സന്തോഷം എന്താന്ന് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ ഉത്തരം പറയോ. കളിക്കുന്നത് അല്ലേ? എന്താണ് സന്തോഷം? റോയ്, റോയ്, സന്തോഷം. മോത്ത കൊടുത്ത് വെച്ചാണേ മിനിങ്ങാൻ വേണ്ടിട്ടൂടെ ഫ്രണ്ട്സിന്റെ കൂടെ. ഇന്ന് ഈ സ്കൂളിലെ നമ്മുടെ ടീച്ചർമാരാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാം ടീച്ചർമാരുണ്ട്, സിസ്റ്റർമാരുണ്ട്, പ്രിൻസിപ്പൽ സിസ്റ്റർ ഉണ്ട്. അപ്പോൾ ഇവരെടുത്ത് ടീച്ചർ പിള്ളേർക്ക് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് സന്തോഷത്തെക്കുറിച്ചുള്ളത്. ഇവർ ചിലർക്ക് കളിക്കുന്നത്, പഠിക്കുന്നത്, യാത്ര പോകുന്നത്, കൂട്ടുകാരൊപ്പം ഇരിക്കുന്നത്. എങ്കിൽ ഈ ടീച്ചർമാരുടെ സന്തോഷം എന്താണെന്ന് നമുക്ക് ചോദിച്ചാലോ. ഇവിടത്തോട്ട് തുടങ്ങാം അല്ലേ? ടീച്ചറിന് സന്തോഷം എന്താ ടീച്ചർ? അതായത് എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് സന്തോഷത്തോടെ കാണുന്നതാണ്. എല്ലാവരുടെ സന്തോഷമാണ് ടീച്ചർ. കുടുംബം, ടീച്ചർ ഒരു കോഴിക്കും പറഞ്ഞാൽ ഈ പ്രത്യേക സന്തോഷം ഈ നിമിഷം സന്തോഷം.
എല്ലാ നിമിഷവും സന്തോഷം. സമർപ്പിത ജീവിതം. സമർപ്പിത ജീവിതമാണ് സന്തോഷം. അങ്ങനെ തന്നെ സമർപ്പിത ജീവിതം. സമർപ്പിത ജീവിതം ആയിരിക്കുന്ന സമയം. സീനിയർ സിസ്റ്റർ നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ ആണ്. സിസ്റ്റർ എന്താണ് ആയിരിക്കുന്ന സമയം സ്ഥലം സന്തോഷത്തോടെ ആയിരിക്കും. ആയിരിക്കുന്ന ഇടവും അല്ല സ്ഥലവും എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കും. സന്തോഷത്തോടെ ആയിരിക്കുക. എനിക്ക് എന്റെ മോളോടൊപ്പം കൂടുതൽ ടൈം സ്പെൻഡ്. മോളോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതാണ് സന്തോഷം. ഫാമിലി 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 എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ചുറ്റുപാടുള്ളവരുടെ സന്തോഷം. ചുറ്റുപാടല്ലേ. ഈ ടീച്ചർമാർ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ അല്ലേ. ഇവര് പറഞ്ഞത് ദേശീയ പതാക രീതിയിലാണ് ഇവർ നിൽക്കുന്നതാണ് പറയുന്നത്. ഈ വെള്ളം എടുത്ത ടീച്ചർ ഇങ്ങോട്ട് വയ്ക്കുക. ഈ വെള്ളം എടുത്ത ടീച്ചറാണ് അല്ലേ ഭാരത അമ്മ എന്നാണ് പറയുന്നത്. അതാണ് വെള്ള നീല എന്ന് പറഞ്ഞ അശോക ചക്രം എന്ന രീതിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വെള്ള ഇത് അങ്ങനെ. പിന്നെ ഇവിടെ പച്ച അല്ലേ, അവിടെ ഓറഞ്ച് എന്ന രീതിയിലാണ്. ഓക്കെ, അപ്പൊ താങ്ക് യു. ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഓക്കെ ഓക്കെ. നമ്മുടെ ഈ സ്കൂളിലെ ഏക ഒരു മെയിൽ സ്റ്റാഫാണ് സോബി. സോബി ഇവിടുത്തെ ഫിസിക്കൽ ട്രെയിനറാണ്. സോബി എത്ര നേരം നമ്മളെ ക്യാമറ പിടിക്കാൻ സഹായിച്ചത്. സോബി എന്താണ് സന്തോഷം എന്ന് നമുക്കൊന്ന് പറഞ്ഞാൽ. എന്താ സാറേ സന്തോഷം എന്ന് പറഞ്ഞാൽ? കുട്ടികളുടെ കൂടെ ഇരിക്കുക. ആ സോബി സാറിൻ്റെ സന്തോഷം എന്നാൽ കുട്ടികളുടെ ഒപ്പം ആയിരിക്കുന്നതാണ്. ഓക്കെ താങ്ക് യു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. നമ്മുടെ കൂട്ടുകാരുടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ എന്താണ് സന്തോഷം എന്നതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദി. കുട്ടികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി താങ്ക്സ്.